ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടെയെങ്കിലും കാട്ടിലായിരിക്കും നിൽക്കുന്നത്. കാടൊന്നുമല്ല, അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള വട്ടക്കായലെടുത്താണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫിഷിങ്ങിനായിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ രണ്ട് സൈഡിലും വെള്ളമാണ്. ഒരു സൈഡിൽ വട്ടക്കായലാണ്, മറ്റേ സൈഡിൽ പുഞ്ചയാണ്. നമ്മുടെ കൂടെ റിയാസുണ്ട്, നിയാസുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചെറിയ രീതിയിൽ ചൂണ്ടിയിടാം അല്ലെങ്കിൽ കുറച്ച് വലയിടാം എന്നൊക്കെ രീതിയിൽ വന്നതാണ്. അത് ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഫിഷിങ്ങിനൊരു പരിപാടിയാണ്, ചെറിയൊരു ഫിഷിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്ത് റിയാസ്, ഇത് നിയാസ്. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ, നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വേണ്ടി 2 ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ തുറലാശാനാണ്. അപ്പോൾ ഇവരെന്നെ വിളിച്ചിട്ട് കുറച്ച് മീൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം, വല്ലതും കിട്ടുമോ ഇല്ലയെന്ന് അറിയത്തില്ല. ഞങ്ങൾ കുറേ ഫിഷിങ്ങൊക്കെ ഞാനൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം നമ്മുടെ മീൻ ആശാനാണ്. അപ്പോൾ വല്ലതും കിട്ടിയിട്ടുണ്ടെന്നൊക്കെ വീട്ടിൽ തന്നെ കാണിക്കാം. ഇതാണ് നമ്മുടെ മുതലാളി റിയാസ്. പ്രവാസിയാണ്, ലീവിന് വന്നതാണ്. ഇവിടെ വന്നിട്ടുണ്ട്. വള്ളത്തിൽ വെള്ളമെല്ലാം കൂരുകയാണ്. നമ്മൾ പോകാൻ പോകുന്ന ബോട്ട് ഇതാണ്. ഇവരുടെ സ്വന്തമാണ് കേട്ടോ, നമ്മുടെ തുറലാശൻ്റെ സ്വന്തം ബോട്ടാണ്. അപ്പോൾ ഇതിൽ പോയിട്ട് ഈ കായലിൽ നിന്ന് ഇഷ്ടംപോലെ മീനുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന മീനൊക്കെ കാണിച്ചു തരാം. 5 വർഷത്തിന് ശേഷം വള്ളം തുഴയുന്നത് നീ മനസ്സിലാക്കുക. അപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ അറിയാവളിയാ? ഇതിന്റെ ഡ്രൈവിംഗ് ഒക്കെ ലൈസൻസ് ഒക്കെ ഉള്ളതാണ്. അല്ല, നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടോ നമ്മളവിടെ പോയത്? അപ്പോൾ അങ്ങനെ ഞങ്ങളെ വണ്ടി കായലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുള്ള ഇവിടെ കെട്ടി വെച്ചേക്കോടാ, കാരണം ഒഴുകി പരിചയാണ്. അത് തന്നെ, അവിടെ കണ്ടാണല്ലേ. ഇവിടുന്ന് അഴിച്ചാൽ മതിയല്ലോ, പിന്നെ വന്നിട്ട് നമുക്ക് കെട്ടിയാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടുന്ന് വിട്ടു. ഞാൻ, റിയാസ്, നിയാസ് ഞങ്ങളെല്ലാവരും കൂടെ അപ്പുറത്തെ അക്കരയിലേക്ക് പോവുകയാണ്. അക്കരയിൽ പോയിട്ട് ചൂണ്ടിടുക, മീൻ പിടിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പം നമ്മുടെ ചുറ്റും നിറച്ച് പായൽ തിന്നടാ. ഇത് മറ്റേ പുല്ലടാ, മൊത്തം പശുവിനൊക്കെ അറുത്തു കൊടുക്കാവോ? വള്ളത്തിലൊക്കെ വന്ന ആൾക്കാർ അറുത്തോണ്ട് പോകും അല്ലേ? അറുത്തോണ്ടോ? വള്ളത്തിലൊക്കെ വന്നിട്ട് എല്ലാവരും പശുവിനും ആടിനൊക്കെ അറുത്തോണ്ട് പോകുന്ന ടൈപ്പ് പുല്ലാണ്. ഈ ഒരു വഴിയിലാണ് നമ്മൾ പോകുന്നത്. പോയിട്ട് അക്കരയിൽ പോവും, അവിടെ വണ്ടിയിൽ നിൽക്കും, ചൂണ്ടയൊക്കെ കയ്യിലുണ്ട്, ചൂണ്ടിയിടും, മീൻ പിടിക്കും എന്നൊരു ലക്ഷ്യത്തിലൂടെയാണ് പോകുന്നത്. പിന്നെ വലയിടാൻ വലയൊക്കെ കുറച്ചുണ്ട്, പറ്റുമെങ്കിൽ വലയും കൂടി ഇടും. ഇവിടെ റിയാസേ അതെ പറ്റുവാണെങ്കിൽ ഇന്ന് ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു രാവിലെ. ആൾക്കാർക്ക് പേടിക്കണ്ട, നീ അനങ്ങാതിരുന്നാൽ മതി എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ കായലിൻ്റെ ഏകദേശം മധ്യഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അനങ്ങാതിരുന്നാൽ മതി. പുതിയ വള്ളമാണല്ലേ, റിയാസിൻ്റെ പുതുത്ത വള്ളമൊക്കെയാണ്. വെള്ളം അതിലൂടെ ഓൾറെഡി കുറച്ച് നാളായതാണ് സംഭവം. ഇപ്പം പണി രണ്ടാമത് വീണ്ടും പലകൊക്കെ കയറ്റി പുതുക്കിയെടുത്തല്ലേ? പുതുക്കിയെടുത്ത്. പിന്നെ ആഴം കാണണമെങ്കിൽ ഇത് പണി എത്തത്തില്ല. കണ്ട ഇത് അയ്യോ, എത്ര ആഴം ഉണ്ടല്ലേ അളിയാ? എത്രയും പെട്ടെന്ന് അക്കരെ എത്തട്ടില്ലയാ? ഇത് തോടാ, അത് തോടാണ്. ഇവിടെ നല്ല മണലും ഉണ്ട്. ആണല്ലേ? 2 ദിവസം എടുപ്പാണ്. മഴയൊക്കെ ആയതുകൊണ്ട് നല്ല വെള്ളം കയറി കിടക്കാണ്. അവിടെ ഇങ്ങനെ ഒരു കെട്ടി വെച്ചിരിക്കുന്നുണ്ടോ, ഒരു തോണ്ടൊക്കെ ഉണ്ടോ, കുപ്പിയിട്ട്. കാരണം ഇവിടെ വൈകിട്ട് വലയിടുന്ന സമയത്ത് ഈ പായലുകൾ വന്നിട്ട് ഇങ്ങനെ പരക്കും. അന്നേരം ഇവർക്ക് വലയിടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ഒഴിവാക്കാനും വേണ്ടി പായലിനെ തടഞ്ഞു നിർത്താനും വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അവിടെ വല ഇട്ടേക്കാണോ? ഇല്ല, വലയല്ല, മറ്റേ കുപ്പിക്കകത്ത് എന്ത് ചെയ്യുന്നറിയാം? കയറ് കെട്ടി കുറെ കുപ്പിയുണ്ട്, കുറെ കുപ്പിക്കകത്ത് ഇങ്ങനെ കയറ് കെട്ടി വെച്ചേക്കും. ഇപ്പൊ പായൽ ഇങ്ങോട്ട് ആദ്യം കയറി വരത്തില്ല അല്ലേ? കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. എന്ത് ഈ സമയം എന്ന് വെച്ചാൽ ഈ മീനുകളൊക്കെ വിരിക്കാനും വേണ്ടി കായലിലോട്ട് വന്ന് കയറുന്നൊരു തോടാണ് നമ്മളിപ്പം കാണുന്നത്. തോടല്ലേ ഇത്? തോട്ടിൽ നല്ല ഒഴുക്കുണ്ട്, തോട്ടിൽ ഒഴുക്ക് ഇങ്ങോട്ട് വരത്തില്ല. തോട്ട് ഒഴുക്കുണ്ട്, ഇങ്ങോട്ട് ഒഴുക്കുണ്ട്. പക്ഷേ തോട്ടിൽ ഒഴുക്ക് ഇങ്ങോട്ട് വരത്തില്ല. തോട്ട് ഒഴുക്കുണ്ട്, ഇങ്ങോട്ട് ഒഴുക്കുണ്ട്. പക്ഷേ തോട്ടിൽ ഒഴുക്ക് ഇങ്ങോട്ട് വരത്തില്ല. തോട്ട് ഒഴുക്കുണ്ട്, ഇങ്ങോട്ട് വരത്തില്ല. തോട്ട് ഒഴുക്കുണ്ട്, ഇങ്ങോട്ട് വരത്തില്ല. തോട്ട് ഒഴുക്കുണ്ട്, ഇങ്ങോട്ട് വരത്തില്ല. തോട്ട് ഒഴുക്കുണ്ട്, ഇങ്ങോട്ട് വരത്തില്ല.
ആഴമില്ല കേട്ടോ. ഒരാളെ നിൽക്കാവുന്ന ആഴയുള്ളൂ, വലിയ ആഴമില്ല. ഈ ഇടയ്ക്ക് വണ്ടി കൊണ്ട് കയറ്റി ചെയ്യുന്നതിനകത്ത് വണ്ടിയോ ടാറ്റു കൊണ്ട് കയറ്റി ചെയ്യുന്നതിനകത്ത് എന്തിന് തിരക്കാൻ ആഴമില്ലടാ, വലിയ ആഴം കൂട്ടാൻ ഒഴുക്കാൻ വേണ്ടി അല്ലേ? കിടില വരാലാണ്. അവിടെ നിൽക്കും, ഇഷ്ടം പോലെ ഈ സൈഡിലൊക്കെ ഒത്തു നിർത്തിയല്ലേ. വലിച്ചു നോക്കിയാൽ വരാതെ നിൽക്കണം. എൻ്റെ പച്ചവനെ വരാൻ വിരിപ്പ് ഇരിപ്പുണ്ട്. എന്താ നീങ്ങുന്നില്ലേ? ഒഴുക്ക് പിടിക്കണം. ഇത് ഒഴുക്കാണല്ലേ ഇവിടെ അങ്ങോട്ട്. അവിടെല്ലാം മീനാണ് നിൽക്കുന്നത്. അത്രയും അവിടെ വരാനാ നിൽക്കുന്നത്. കാണാൻ പറ്റും, എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇത് നമ്മുടെ വള്ളത്തിൽ നിന്ന് ഇറങ്ങി. അടുത്ത റിയാസും നിയാസും അക്കരയിലേക്ക് വരികയാണ്. ഇതാണ് നമ്മൾ ഇപ്പോൾ വന്ന കായൽ. ഇവിടെ കെട്ടിയിടുമല്ലോടാ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. ഈ രണ്ട് സൈഡിലുമാണ് വെള്ളം കയറി കിടക്കുന്നത്. ഒരു സൈഡിൽ നേരത്തെ പറഞ്ഞ കായൽ, മറ്റു സൈഡിൽ പുഞ്ച. അപ്പോൾ അതിൻ്റെ നടുക്കൂടി ചെറിയൊരു വഴിയുള്ളൂ. ഒരു സൈക്കിൾ പോകാം, കഷ്ടിച്ചൊരു ബൈക്കിന് പോകാം. അല്ലാതെ ഓട്ടോ അങ്ങനെയുള്ള ഒന്നും പോകാൻ പറ്റില്ല. ഒരാൾക്ക് നടന്ന് സുഖമായിട്ട് പോകാം. പിന്നെ ഇടയ്ക്ക് എവിടെ പോയിരുന്നുണ്ടെങ്കിൽ നമുക്ക് ചൂണ്ടിടാം. അത്യാവശ്യം നല്ല രീതിയിൽ മീനുള്ള ഒരു കായലാണ്. ഏട്ട, വാഹ, വരാൽ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു സ്റ്റിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഇട്ട് നോക്കാം, കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും നോക്കാം.